ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സിഗരറ്റ് പാൻറ് അല്ലെങ്കിൽ പെൻസിൽ പാൻറ് കട്ടിംഗ് ആണ്. ഇപ്പോൾ ഞാൻ ഒരു ബ്ലാക്ക് ക്ലോത്താണ് ഇട്ടിരിക്കുന്നത്. 2 മീറ്റർ ലെങ്ത്, 2 മീറ്ററാണ് ക്ലോത്തിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത്. വിഡ്ത് ഇത്തിരി കൂടുതലുള്ളതുകൊണ്ട് ഞാനത് ഷോർട്ടായിട്ടൊന്നും മടക്കിയിടാൻ പോകുന്നു. ഏകദേശം എൻ്റെ ഒരു വിഡ്ത് വേണ്ടത്, എനിക്കെല്ലാം കൂടെ വേണ്ട ഒരു 16 ഇഞ്ചാണ് വേണ്ടത്. അത് വെച്ചിട്ട് ഞാനിന്ന് മടക്കിയിടുന്നു. ഇതിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറച്ചധികം മെറ്റീരിയലുണ്ടല്ലോ നമുക്കപ്പോൾ, സൈഡിൽ നിന്ന് കുറച്ച് ബാൻഡിനും അതിനൊക്കെ ഉള്ളത് കിട്ടും. നമുക്കിതിൻ്റെ മാർക്കിങ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കുറച്ച് മാർജിൻ അവിടെ കട്ട് ചെയ്യാണ്, ഒന്ന് സ്ട്രെയിറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആദ്യം മാർക്ക് ചെയ്ത് വയ്ക്കുകയാണ്. ഒരു 1/4 ഇഞ്ച്, എല്ലാ ക്ലോത്ത് എല്ലാം ഒരേ ലെവലിലായിരിക്കില്ലല്ലോ, അപ്പോൾ ലെവലാക്കാൻ വേണ്ടിയിട്ട് ഒരിത്തിരി കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. തയ്യൽ തുമ്പ് 1/4 ഇഞ്ച് ഒരു പോയിൻറ്റും കൂടെ മാർക്ക് ചെയ്താൽ മതി. ഇനി 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നവർക്ക് അങ്ങനെ മാർക്ക് ചെയ്യാം. അതിനുശേഷം നമ്മളുടെ ബാൻഡിൻ്റെ നീളം 1/2 ആണ് ഞാൻ ബാൻഡ് പടി വയ്ക്കുന്നത്. അപ്പോൾ ആ 1/2 കഴിഞ്ഞിട്ടുള്ള ലെങ്ത്ത് മാർക്ക് ചെയ്താൽ മതി. ഇപ്പോൾ 1/2 ആണ് ലെങ്ത്ത് എടുക്കുന്നതെങ്കിൽ ആ 1/2 ബാൻഡ് ഇറക്കം കുറച്ചതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ തുണിയിൽ ഇറക്കം മാർക്ക് ചെയ്യേണ്ടത്. ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത് 36 ഇഞ്ച് ആണെങ്കിൽ അതിൽ നിന്ന് 1/2 മാർക്ക് കളഞ്ഞിട്ട് 34.5, ഇപ്പോൾ 36.5 ഞാൻ എടുക്കുന്നത്, ഒരുപാട് ഇറക്കം കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ 35 ആണ് എൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ഞാനത് മാർക്ക് ചെയ്തിട്ടുണ്ട്, ലെങ്ത്ത് 35 മാർക്ക് ചെയ്തു. ഇനി താഴെ നമുക്കൊരു മടക്കി അടിക്കണം. പടി മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് 2 അല്ലെങ്കിൽ 2.5 ഇഞ്ച് കൂടുതലായിട്ട് മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് സിഗരറ്റ് ബാൻഡൊക്കെ ആകുമ്പോൾ കുറച്ച് അധികം മടക്കി അടിച്ചാലേ അതിനൊരു നീറ്റ്നെസ് തോന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2.5 ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വച്ച് സ്കെയിൽ ഉപയോഗിച്ച് നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. ഇനി നമുക്കിതിൻ്റെ ക്രോച്ചാണ് അടയാളപ്പെടുത്തേണ്ടത്. ക്രോച്ച് അടയാളപ്പെടുത്താൻ വേസ്റ്റ് സൈസ് എത്രയാണോ അതിൻ്റെ കൂടെ 10 ആഡ് ചെയ്യുക. ഇപ്പോൾ ഒരു 36 ആണ് വേസ്റ്റ് എങ്കിൽ 10 ആഡ് ചെയ്യുമ്പോൾ 46 കിട്ടും. 46നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത് 11.5. അതാണ് ഞാനിപ്പോൾ ഇവിടെ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഈ 36 വേസ്റ്റ് ഉള്ളവരുടെ ക്രോച്ച് ലെങ്ത് 11.5 ആണ്, ഞാനവിടെ മാർക്ക് ചെയ്തു. 11.5 ഒരു ലൈൻ വരച്ചു. ഇനി നമുക്ക് അടയാളപ്പെടുത്തേണ്ടത് നീയുടെ ലെങ്ത് ആണ്. നീ ലെങ്ത്, അതായത് മുട്ടിൻ്റെ ഭാഗത്ത് ചിലർക്ക് പിടുത്തം വരാതിരിക്കണമെങ്കിൽ അവിടുത്തെ വിഡ്ത്തും കൂടെ നമുക്ക് അടയാളപ്പെടുത്തണം. അപ്പോൾ ഒരു 18.5, അതായത് 18.5 ഇഞ്ചിൽ ഒരു മാർക്ക് കൊടുത്തിട്ട് അവിടെയും ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. ഇനി നമുക്ക് വേണ്ടത് ഹിപ്പ്, ഈ ലൂസാണ് വേണ്ടത്, അതായത് ഹിപ്പിൻ്റെ സ്ഥാനത്താണ് ലൂസ്, അതായത് ക്രോച്ചിൻ്റെ ആ ഏരിയയിൽ വരച്ച ലൈനാണ് ഹിപ്പിൻ്റെ ഏരിയയിൽ വരുന്നത്. അപ്പോൾ ഹിപ്പിൻ്റെ ലൂസ് അടയാളപ്പെടുത്താൻ ഹിപ്പിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഒരു 40 ആണ് ഹിപ്പെങ്കിൽ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ 2.5 അടയാളപ്പെടുത്തുക. 2.5 ആഡ് ചെയ്യുക, 2.5 ആഡ് ചെയ്യുമ്പോൾ 12.5 ആണ് കിട്ടുന്നത്. ആ 12.5 ഞാനിവിടെ മാർക്ക് ചെയ്തു. ഈ 12.5 എടുക്കണം. 12.5 ആണ് ആ അതിൻ്റെ മിഡ് പോയിൻ്റ്, അതായത് 6.25. 6.25 മിഡ് പോയിൻ്റായിട്ട് നമ്മൾ എല്ലാ ഭാഗത്തും അടയാളപ്പെടുത്തണം. മുകളിൽ നിന്ന് താഴെ വരെ ഇപ്പോൾ വരച്ച എല്ലാ ലൈനിലും നമ്മൾ 6.25 മാർക്ക് ചെയ്യാൻ പോവുകയാണ്. ഈ 6.25 അതിൻ്റെ മിഡ് പോയിൻ്റാണ്. ഏതിൻ്റെ? ഹിപ്പ് ലൂസിൻ്റെ
മിഡ് പോയിൻ്റ്. ആ മിഡ് പോയിൻ്റാണ് നമ്മൾ മുകളിൽ നിന്ന് താഴെ വരെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലായിടത്തും 6.25 മാർക്ക് ചെയ്യാം. അടുത്ത മിഡ് പോയിൻ്റ് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് നീ വിട്ട് മാർക്ക് ചെയ്യണം. നീ വിട്ട് മാർക്ക് ചെയ്യാനും ഇതുപോലെ തന്നെ ഹിപ്പ് ലൂസ് നമ്മുടെ എടുത്തു. ഹിപ്പ് ലൂസ് നമുക്ക് കിട്ടിയത് 12.5 ആണ്. 12.5 നിന്ന് 3.5 മൈനസ് ചെയ്യുക, 3.5 മൈനസ് ചെയ്യുക. അപ്പോൾ കിട്ടുന്നത് നമുക്കൊരു 9 കിട്ടും. ആ 9 ഹാഫ് എടുക്കുക. ആ 9 ഹാഫാണ് നമ്മളിവിടെ നീ വിട്ടായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. അതായത് നീട് അവിടെ വരേണ്ട ലൂസ് നമുക്ക് 4.25 മാർക്ക് ചെയ്യണം. 4.25 എന്ന് പറയുന്നത് 6.25 നമ്മൾ മാർക്ക് ചെയ്ത ആ മിഡ് പോയിൻ്റിൽ നിന്ന് രണ്ട് സൈഡിലേക്കും 4.25 മാർക്ക് ചെയ്യണം. എന്നാലാണ് 9 നമുക്ക് ആ വിട്ട് അവിടെ കിട്ടത്തുള്ളൂ. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും 4.25 വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് ബോട്ടത്തിലാണ്. ഇപ്പോൾ നമ്മൾ എല്ലായിടത്തും അതിൻ്റെ മാർക്കിങ് കഴിഞ്ഞു. ഇനി ബോട്ടത്തിൽ നമുക്ക് ബോട്ടം മെഷർമെൻ്റ് എടുക്കുക. ഇപ്പോൾ 10 ബോട്ടം റൗണ്ടെങ്കിൽ, ബോട്ടത്തിൻ്റെ വിട്ടെങ്കിൽ അതിൻ്റെ ഹാഫ് എടുക്കുമ്പോൾ 5/2 എന്ന്, അതിൻ്റെ ഹാഫ് എന്ന് പറയുന്നത് 5, അതിൻ്റെയും ഹാഫ് അതായത് 1/4 മതിയല്ലോ നമുക്ക്. അപ്പോൾ 2.5. അപ്പോൾ 6.5 മിഡ് പോയിൻ്റ് ആയിട്ട് മാർക്ക് ചെയ്തതിൻ്റെ 2 സൈഡിലേക്കും നീ വിട്ട് എങ്ങനെ മാർക്ക് ചെയ്തോ ആ സെയിം മെത്തേഡിൽ തന്നെ 2.5 ബോട്ടത്തിലും മാർക്ക് ചെയ്യാം. ബോട്ടത്തിൽ താഴെ മുകളിലുള്ള ലൈനിൽ സെയിം മാർക്കിങ് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മാർക്കിങ് കഴിഞ്ഞു. നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് വേസ്റ്റിൻ്റെ വിഡ്ത്താണ്. വേസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യാൻ നമുക്ക് വേസ്റ്റ് സൈസ് 36 ആണെങ്കിൽ 36 1/4 എടുക്കുക. അതിൻ്റെ കൂടെ ഒരു തയ്യൽ തുമ്പ് അല്ലെങ്കിൽ ലൂസായിട്ട് ഒരു 1/4 നമ്മൾ ആഡ് ചെയ്യണം. അതായത് 36 9 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9 കിട്ടും. 9 കൂടെ 1/4 ആഡ് ചെയ്യുമ്പോൾ 9.75. അതാണ് ഇപ്പോൾ വേസ്റ്റിൻ്റെ വിഡ്ത്തായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ വേസ്റ്റിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്, ഇപ്പോൾ നമ്മൾ വേസ്റ്റിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്തു. ആ ക്രോച്ച് ഏരിയയുടെ ഇടയിൽ നിയറായിട്ട് ക്രോച്ച് ഏരിയയ്ക്ക് അടുത്തായിട്ട് ഹിപ്പിൻ്റെ ലൂസും കൂടെ നമുക്കൊന്ന് മാർക്ക് ചെയ്യണം. ഹിപ്പിൻ്റെ ലൂസ് ഹിപ്പിനെ 4 ഡിവൈഡ് ചെയ്ത് അതിൻ്റെ കൂടെ 1/4 ആഡ് ചെയ്യുക. ഇപ്പോൾ 40 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 10 കിട്ടും. അതിൻ്റെ കൂടെ 1/4 കൊടുക്കുമ്പോൾ 10.75. അത് ഞാനിവിടെ മാർക്ക് ചെയ്തു. എന്നാലേ ഹിപ്പ് ലൂസ് കിട്ടത്തുള്ളൂ. ഏകദേശം ഒരു 2 ഇഞ്ച് മുകളിലായിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. കാരണം ആ ലൈനും ഈ ലൈനും കൂടെ യോജിപ്പിച്ചിട്ട് അവിടെ നിന്നാണ് നമ്മൾ കർവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ക്രോച്ചിൻ്റെ കർവ് ലൈൻ ചെയ്യണത് ആ മാർക്കിലേക്കാണ്. അതിനു മുമ്പ് ഒരു കാര്യവും കൂടെ ചെയ്യണമായിരുന്നു. നമുക്കിവിടെ ഒരു ഷേപ്പ് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു 1/4 ഫ്രണ്ടിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. 1/4 അത് ഞാൻ ആദ്യം കൊടുക്കാൻ മറന്നുപോയി. ഇപ്പോൾ കൊടുത്താലും മതി. ആ 1/4 നമ്മൾ ഫ്രണ്ടിൽ മാർക്ക് ചെയ്തിട്ട് ആ കർവിൻ്റെ പോയിൻ്റ് ആ മാർക്കിലേക്ക് കൊടുക്കണം. മനസ്സിലായല്ലോ. അപ്പോൾ 2 ലൈനാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള കട്ട് ചെയ്യാനുള്ള ലൈൻ. ഇനി നമ്മുടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ചെയ്യാനുള്ളത് ലൈൻസ് എല്ലാം കൂടെ ജോയിൻ ചെയ്യാം. നീ വിട്ട് മുതൽ താഴേക്കുള്ളത് നമ്മളൊരു സ്ട്രെയിറ്റ് സ്കെയിലും കൊണ്ട് മാർക്ക് ചെയ്തിട്ട് ബാക്കി മുകളിലേക്കുള്ളത് ഒരു കർവ്ഡ് സ്കെയിലും കൊണ്ട് മാർക്ക് ചെയ്യണം. എന്നാലാണ് ആ ഒരു 1/4 ഷേപ്പ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ ഞാനിങ്ങനെ സ്കെയില്
സ്ട്രെയിറ്റ് സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്തു. അതിനുശേഷം മുകളിലേക്കുള്ള ഭാഗം നമുക്ക് കർവ് സ്കെയിൽ ഉപയോഗിച്ച് മാർക്ക് ചെയ്യാം. മുകളിലേക്കുള്ള ഭാഗം നമ്മളിനി കർവ് സ്കെയിൽ ഉപയോഗിച്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ അവിടെ ആ ഒരു കാലിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. കർവ് സ്കെയിൽ ഇല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് ഒരു കർവ് ഷേപ്പിൽ മാർക്ക് ചെയ്തങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു സൈഡ് ഞാൻ മാർക്ക് ചെയ്തു, ഇപ്പുറത്തെ സൈഡും. അതുപോലെ തന്നെ നമുക്ക് ആ പോയിൻറ്റ്സ് തമ്മിൽ ആദ്യം മാർക്ക് ചെയ്തതിന് ശേഷം താഴത്തേക്കുള്ള ജോയിൻസ് കൊടുത്താൽ മതി. നമ്മുടെ ഹിപ്പും ക്രോച്ചും നീൽ വിഡ്ത്തും തമ്മിലുള്ള ലെങ്ത് ആദ്യം മാർക്ക് ചെയ്യുക. അതിന് ശേഷം സ്ട്രെയിറ്റ് ലൈൻ വരച്ചിടത്തേക്ക് നമുക്കൊന്ന് ആ സ്കെയിലിൽ നേരെ വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇത് ഷേപ്പ് ചെയ്ത് വെട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ സ്കെയിലില്ലാത്തവർ ഇതുപോലെ കർവ് കൈ കൊണ്ടൊന്ന് വരച്ചു കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഈ ഷേപ്പ് മാർക്ക് ചെയ്ത് വെട്ടിയെടുക്കാം. ഇനി ഇപ്പം നമ്മുടെ ഫ്രണ്ട് പാർട്ട് വെട്ടിക്കഴിഞ്ഞു. അപ്പം രണ്ട് ഡബിൾ ഫോൾഡായിട്ട് ഇട്ടിട്ട് ഫ്രണ്ട് പാർട്ടാണ് ആദ്യം വെട്ടിയത്. ഇനി ആ ഫ്രണ്ട് പാർട്ട് മറ്റേ ബാക്കിയുള്ള ക്ലോത്തിൻ്റെ മേളിൽ വയ്ക്കണം. മേളിൽ എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് ഒരു 3 ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ ഫ്രണ്ട് പാർട്ട് അടുത്ത ക്ലോത്തിൽ വെച്ച് കൊടുക്കാൻ. ഈ 3 ഇഞ്ച് എന്ന് പറയുന്നത് നമുക്ക് പുറകിൽ ബാൻഡല്ല, പുറകിൽ ഇലാസ്റ്റിക്കാണ്. അപ്പോൾ ആ ഇലാസ്റ്റിക് മടക്കി വയ്ക്കാൻ നമുക്ക് അവിടെ തുണി ആവശ്യമാണ്. ഫ്രണ്ടിലത്തെ പാർട്ട് നമ്മൾ ബാൻഡായിട്ട് തയ്ക്കുന്നതുകൊണ്ടാണ് നമ്മൾ ആദ്യം ആ ബാൻഡ് കഴിഞ്ഞിട്ടുള്ള ഏരിയ ആണല്ലോ കട്ട് ചെയ്തെടുത്തത്. പക്ഷേ ബാക്ക് പാർട്ടിൽ നമ്മൾ ഇലാസ്റ്റിക് വയ്ക്കും. ഇനി നമുക്ക് ആകെ കൂടി എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാനുള്ളത് നമ്മുടെ ക്രോച്ചിൻ്റെ ഏരിയയും പിന്നെ നീ വിട്ത് പിന്നെ ബോട്ടം പാർട്ട്. അത് മൂന്നും ഒരു ലൈൻ ഉപയോഗിച്ച് ഇച്ചിരി കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുക. അവിടെയാണ് നമുക്ക് കുറച്ചും കൂടെ തുണി കൂടുതൽ വരേണ്ടത്. അതായത് അവിടെയാണ് നമ്മുടെ ലൂസ് വരേണ്ട സൈഡ്. അത് അപ്പോൾ സീം അലവൻസ് അവിടെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വിട്ത് കൂട്ടിയെടുക്കും. പിന്നെ ഇരിക്കുമ്പോഴും ഒക്കെ ബുദ്ധിമുട്ടില്ലാതിരിക്കണമെങ്കിൽ കുറച്ച് ബാക്ക് പാർട്ടിൽ കുറച്ചും കൂടെ തുണിയുടെ ആവശ്യം ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ എടുക്കുക. അപ്പോൾ ഹിപ്പിൻ്റെ പാർട്ടിൽ നമ്മൾ 2.5 എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കണം. ബാക്കി താഴേക്ക് നീട വിട്ത്തിൻ്റെ അവിടെ ബോട്ടം പാർട്ടിലും 1.5 വച്ച് ആഡ് ചെയ്താൽ മതി. 2.5 ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഈ ആദ്യത്തെ ക്രോച്ച് വന്ന് നിൽക്കുന്ന ആ പോയിൻ്റിൽ നിന്ന് മുകളിലേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. മുകളിലേക്ക് ലൈൻ വരച്ചതിന് ശേഷം പിൻ ബാക്ക് പാർട്ടിൻ്റെ ക്രോച്ച് കർവ് നമ്മളിവിടെ ഡ്രോ ചെയ്യും. മനസ്സിലായല്ലോ. ഇതാണ് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും തമ്മിലുള്ള ഡിഫറൻസ്. പ്രത്യേകിച്ച് വേറെ ഡിഫറൻസ് ഒന്നുമില്ല. അപ്പുറത്തെ സൈഡ് എൻ്റെ ഭാഗത്തിരിക്കുന്ന ആ സൈഡ് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കും. എങ്ങനെയാണോ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തത് അതുപോലെ നമ്മളിനി കർവ് വരയ്ക്കാം. ഞാൻ ആദ്യം വരച്ച ലൈൻ കുറച്ചൊന്ന് മാറ്റി വരച്ചിട്ടുണ്ട്, കാരണം എനിക്ക് കുറച്ചും കൂടെ ഒരു ഇത് വേണം. അപ്പോൾ ഫ്രണ്ട് പാർട്ട് ഞാൻ ഇച്ചിരി ബാക്കിലേക്ക് നീക്കി വെച്ചു. അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ ലൈൻ വ്യത്യാസം വന്നു. അവിടെ നിന്ന് ഞാൻ കർവ് വരച്ചു. ഇനി ആ കർവ് വരച്ചു കൊടുത്തുനിന്നാണ് മറ്റേ ഭാഗങ്ങളൊക്കെ അതേപോലെ തന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്തു. ഇത് അതേപോലെ തന്നെ ആ ലൈനിൽ കൂടെ കട്ട് ചെയ്തെടുക്കാം. മറ്റേ പാർട്ട് മറ്റേ പോലെ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഫ്രണ്ടും ബാക്കും കൂടെ ഞാൻ കാണിച്ചു തരാം. ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. കട്ട് ചെയ്തപ്പോൾ മേളിൽ കിടക്കുന്നത് ഫ്രണ്ട് പാർട്ട്, ബാക്കിലെ പാർട്ടാണ് താഴെ കിടക്കുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും ഡിഫറൻസ് മനസ്സിലായല്ലോ. അപ്പോൾ ഒരു സൈഡിൽ മാത്രമേ എക്സ്റ്റെൻഷൻ ഉള്ളൂ
മറ്റേ സൈഡ് സെയിം ആയിട്ട് സ്ട്രെയിറ്റ് അതേപോലെ തന്നെ കട്ട് ചെയ്തിരിക്കുകയാണ്, മാറ്റങ്ങളൊന്നുമില്ല. ഇനി ഇതിൻ്റെ ബാൻഡും ഇലാസ്റ്റിക്കും കട്ട് ചെയ്യണത് കാണിച്ചു തരാം. സ്റ്റിച്ചിങ് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ബാൻഡ് കട്ട് ചെയ്യേണ്ടത് 1.5 ഇഞ്ച് വിഡ്ത്തും, പിന്നെ നമ്മുടെ ഫ്രണ്ട് പാർട്ട് വേണ്ടത് 36 ആകുമ്പോൾ അതിൻ്റെ ഹാഫ്, അപ്പോൾ 18 ആണ് വേണ്ടത്. അതിൻ്റെ കൂടെ സീം അലവൻസും കൂടെ ആഡ് ചെയ്ത് 18+1 19 ഇഞ്ച് ലെങ്ത്തുമാണ് ഞാനത് കട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ പേപ്പർ ക്യാൻവാസാണ് യൂസ് ചെയ്തത്. ക്ലോത്തിൻ്റെ കട്ടി കൂടിയ ക്യാൻവാസ് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ ക്യാൻവാസ് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനനുസരിച്ച് ക്ലോത്തും ആവശ്യമാണ്. അപ്പോൾ ഈ ക്യാൻവാസിൻ്റെ ലെങ്ത് മനസ്സിലായല്ലോ. അതുപോലെ തന്നെ ഇലാസ്റ്റിക്ക് കട്ട് ചെയ്തിരിക്കുന്നത്, ഇലാസ്റ്റിക്ക് നമുക്ക് 18 ഇഞ്ച് വേണ്ട, അപ്പോൾ അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ച് മതി. അപ്പോൾ 17 ഇഞ്ച്, ആ 17 ഇഞ്ച് ലെങ്ത്ത് നമുക്ക് വന്നാൽ മതി. അപ്പോൾ അത് അപ്പോൾ ഇലാസ്റ്റിക് ആകുമ്പോൾ കുറച്ചും കൂടെ അത് വലിയും. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു 3-4 സ്റ്റിച്ച് അതിൻ്റെ മേളിൽ കൂടെ കൊടുക്കുമ്പോൾ അതിന് ഇലാസ്റ്റിസിറ്റി കൂടും. അപ്പോൾ ഒരു 3 ഇഞ്ചും കൂടെ മൈനസ് ചെയ്തതിന് ശേഷം ഒരു 16 ഇഞ്ച് വിഡ്ത്തിൽ കട്ട് ചെയ്താൽ മതി. 16 ഇഞ്ച് വേണ്ട, സോറി, 17 - 3 വരുമ്പോൾ ഒരു 14 ഇഞ്ച് മാക്സിമം, അല്ലെങ്കിൽ 15, അതിൽ കൂടുതൽ വേണ്ട. ഇപ്പോൾ ഇത്രയും ആണ് നമുക്ക് വേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ നമ്മുടെ കട്ടിംഗ് എല്ലാം കഴിഞ്ഞു. സ്റ്റിച്ചിങ്ങിന് മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് എല്ലാവരും കാണണം. താങ്ക് യു.